ഋതുഭേദങ്ങൾക്ക് വഴിമാറുന്ന വശ്യമനോഹരമായ കേരളം, അതാണ് ഓരോ മലയാളിയുടെയും സ്വകാര്യ അഹങ്കാരം. ഇടയ്ക്ക് പെയ്തും പിന്നെ പൂത്തും തളിർത്തും മിന്നിമായുന്ന ഭാവമാറ്റങ്ങൾ, ഇടവപ്പാതിക്കും കന്നിക്കൊയ്ത്തിനും കണിവെള്ളരിക്കും ഓണക്കോടിക്കും പേരുകേട്ട നാട്. ഇന്നിത് അതിജീവനത്തിൻ്റെ നാടാണ്. സുനാമിയായും ഓഖിയായും പ്രളയക്കെടുതിയായും പ്രകൃതി നമ്മെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ പ്രളയത്തിൻ്റെ വാർഷികമെത്തും മുമ്പ് അടുത്ത പ്രളയവും നമ്മെ തേടിയെത്തി. ചാറിപ്പെയ്ത ചാറ്റൽ മഴയും താരാട്ടായ രാത്രി മഴയും പിന്നീട് പേമാരിയുടെ വേഷം പൂണ്ടു. തളരാത്ത മലയാളിയുടെ മനസ്സ് അതിനെയൊക്കെ അതിജീവിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രളയക്കെടുതിയിൽ മനസ്സ് മരവിച്ച് പിന്തിരിയുമ്പോഴും നെഞ്ചിൽ തുടിക്കുന്ന ഒരു വാചകമുണ്ട്, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്. എന്തു മനുഷ്യരാണിവർ എന്ന് ചോദിക്കാതെ വയ്യ. അനാഥയായ മാനുഷയെ സനാഥയാക്കുവാൻ ആയിരം കൈകളുയർത്തിയ നാട്. ആരെന്നറിയാത്തവനെ ആപത്തിൽ സഹായിച്ച് ആയുസ് തീറെഴുതി നൽകിയ ലിനുവിൻ്റെ നാട്. ദാനധർമ്മത്താൽ അതിശയിപ്പിച്ച നൗഷാദിൻ്റെ നാട്. കല്യാണ മണ്ഡപത്തിൽ ഒഴിഞ്ഞ കൈയും കലങ്ങിയ കണ്ണുമായി വിറങ്ങലിച്ച് നിന്നുപോയ കുഞ്ഞു പെങ്ങൾക്ക് പൊന്നും പണവും നൽകാനെത്തിയ ഫിറോസിൻ്റെ നാട്. ഫിറോസിൻ്റെ നന്മയ്ക്ക് അവനേക്കാൾ വേഗത്തിൽ പാഞ്ഞ് ജീവൻ നൽകിയ പേരറിയാത്ത ഒരായിരം നന്മകളുടെ നാട്. കവലപ്പാറയും പുത്തുമലയും വീണ്ടും പണിതുയർത്താൻ തുടിക്കുന്ന നന്മ മനസ്സുകളുടെ നാട്. കോരിച്ചൊരിയുന്ന മഴയത്തും കൃത്യനിർവഹണത്തിൽ കോട്ടം വരുത്താതെ മറ്റുള്ളവർക്ക് വെളിച്ചമേകി ഇരുട്ടിൽ മറഞ്ഞ ബൈജുവിൻ്റെ നാട്. അക്ഷയപാത്രം പോലെ ഒന്നിനു പിറകെ ഒന്നൊന്നായി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നിറഞ്ഞു പായുന്ന ലോറികളയച്ച അനന്തപുരിയിലെ മേയർ പ്രശാന്തിൻ്റെ നാട്. ഒരു വള്ളപ്പാടകലെത്തിയ മരണപ്പേത്തിനെ പങ്കായത്താൽ തുഴഞ്ഞുമാറ്റിയ കടലിൻ്റെ മക്കളുടെ നാട്. ലഹരിയിൽ മയങ്ങുന്ന യൗവനമെന്ന് എഴുതിത്തള്ളിയ പ്രസരിപ്പുള്ള യുവത്വങ്ങളുടെ നാട്. ഇങ്ങനെ ഒരായിരം പ്രളയവും പേമാരിയും ചങ്കുറപ്പോടെ നേരിടാൻ കരുത്തുള്ള മലയാളിയുടെ നാട്. മരണമാർന്നിടും നാളിലും മലയാളമൊന്നായി നിന്നിടും, പാറിടും ശലഭമായി മാറിടും പുതുലോകമായി. പ്രളയത്തിനെന്നല്ല, ഒരു മഹാവിപത്തിനും തകർക്കാനാവാത്തതാണ് ഞങ്ങൾ മലയാളികളുടെ മനസ്സ്. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഒരു പൂ ചോദിച്ചവന് പൂക്കാലം സമ്മാനിച്ച ജീവിച്ചിരിക്കുന്ന കുറേയേറെ ദൈവങ്ങളുടെ നാട്. അക്ഷരാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട്.